ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സ്റ്റഡി വെൽ വിത്ത് മീ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് റോബർട്ട് ബേൺസ് എഴുതിയ എ റെഡ് റോസ് എന്ന കവിതയുടെ സമ്മറിയാണ്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്തെടുക്കുക. കവിയെ പറ്റി നോക്കാം. സ്കോട്ട്ലാൻഡിലെ ഒരു കവിയും പാട്ടുകാരനുമായിരുന്നു റോബർട്ട് ബേൺസ്. ജനിക്കുന്നത് ജനുവരി 25, 1759 മരണപ്പെടുന്നത് ജൂലൈ 21, 1796. പാട്ടക്കുടിക്കാരനായ ഒരു കർഷകന്റെ മകനായി ജനിച്ച് കർഷകനായി ജീവിച്ച അദ്ദേഹം ഉഴുവുകാരൻ കവി റാബി ബേൺസ്, സ്കോട്ട്ലാൻഡിന്റെ ഇഷ്ടപുത്രൻ, ഐർഷറിയിലെ ഗായകൻ എന്നീ പേരുകളിലും സ്കോട്ട്ലാൻഡിൽ ഗായകൻ എന്ന ഒറ്റപ്പേരിലും അറിയപ്പെട്ടു. സ്കോട്ട്ലാൻഡിന്റെ ദേശീയ കവിയായി ലോകമെമ്പാടും അദ്ദേഹം മാനിക്കപ്പെട്ടു. സ്കോട്സ് ഭാഷയിൽ എഴുതിയ കവികളിൽ ഏറ്റവും പ്രശസ്തൻ ബേൺസ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ രചനകളിൽ ഗണ്യമായൊരു ഭാഗം ഇംഗ്ലീഷിലും പുറത്തുള്ളവർക്കും മനസ്സിലാക്കുന്ന തരം സ്കോട്സ് നാട്ടുഭാഷയിലും ആയിരുന്നു. സാധാരണ ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതിയ കവിതകളിലാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ നിലപാടുകൾ ഏറ്റവും നിശിതമായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സ് നോക്കാം. ടു എ മൗസ്, എ മാൻസ് എ മാൻ ഫോർ എ ദാറ്റ്, ഓൾഡ് ലാങ് സിൻ, എക്സെട്ര. കവിതയെ പറ്റി നോക്കുകയാണെങ്കിൽ പരമ്പരാഗത സ്രോതസ്സുകളെ അടിസ്ഥാനമാക്കി റോബർട്ട് ബേൺസ് 1794 എഴുതിയ കവിതയാണ് എ റെഡ് റോസ്. മൈ ലവ് ഈസ് ലൈക്ക് എ റെഡ് റോസ് എന്ന തലക്കെട്ടിലും ഈ കവിത പരാമർശിക്കപ്പെടുന്നുണ്ട്. എ ബി റൈം സ്കീം അടങ്ങിയ 4 വരിയുള്ള സ്റ്റാൻസകളുടെ ബലാഡ് രൂപത്തിലുള്ള കവിതയാണിത്. ഓ മൈ ലവ് ഈസ് ലൈക്ക് എ റെഡ് റോസ് ദാറ്റ്സ് ന്യൂലി സ്പ്രങ് ഇൻ ജൂൺ. ഓ മൈ ലവ് ഈസ് ലൈക്ക് ദ മെലഡി ദാറ്റ് സ്വീറ്റ്ലി പ്ലേഡ് ഇൻ ട്യൂൺ. ഈ കവിതയിൽ പോയിറ്റ് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ബിലൗഡിനെയാണ്. പോയിറ്റ് ഇവിടെ ജൂൺ മാസത്തിൽ പൂത്തു നിൽക്കുന്ന പുതിയ റോസ് ഫ്ലവറിനെ അദ്ദേഹത്തിന്റെ ബിലൗഡ് ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ഓ മൈ ലവ് ഈസ് ലൈക്ക് ദ മെലഡി ദാറ്റ് സ്വീറ്റ്ലി പ്ലേഡ് ഇൻ ട്യൂൺ. രണ്ടാമത് സ്പീക്കർ ബിലൗഡിനെ കമ്പയർ ചെയ്തിരിക്കുന്നത് മെലഡിയുമായിട്ടാണ്, നല്ല താളത്തോടു കൂടിയ മെലഡിയുമായി. സോ ഫെയർ ആർട്ട് ദോ മൈ ബോണി ലാസ്, സോ ഡീപ്പ് ഇൻ ലവ് ആം ഐ, ആൻഡ് ഐ വിൽ ലവ് ദീ സ്റ്റിൽ മൈ ഡിയർ till the seas gang dry. ബിലൗഡിന്റെ ബ്യൂട്ടിയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ബിലൗഡ് ഫെയർ ആയിട്ടുള്ള ലേഡിയാണ്, അതുപോലെ തന്നെ നല്ല സുന്ദരിയുമാണ്. സോ ഡീപ്പ് ഇൻ ലവ് ആം ഐ. ഇവിടെ പറയുന്നത് പോയറ്റ് അവളെ അഗാധമായി സ്നേഹിക്കുന്നു, അതായത് ഡീപ്പായിട്ട് ഞാൻ എൻ്റെ ബിലൗഡിനെ സ്നേഹിക്കുന്നു എന്നാണ്. ആൻഡ് ഐ വിൽ ലവ് ദീ സ്റ്റിൽ മൈ ഡിയർ till the seas gang dry. ഇവിടെ സ്പീക്കർ പറയുന്നത് സ്പീക്കർക്ക് ബിലൗഡിനോടുള്ള സ്നേഹം എത്ര മാത്രമാണ്, അത് എത്രത്തോളം നിലനിൽക്കും ആ സ്നേഹം എന്നാണ്. അദ്ദേഹത്തിന്റെ സ്നേഹം കടലുകളെല്ലാം എപ്പോഴാണ് വറ്റിപ്പോകുന്നത് അത്ര നാൾ വരേക്കും സ്പീക്കറിന് ആ ലേഡിയോടുള്ള സ്നേഹം നിലനിൽക്കുമെന്നാണ് പറയുന്നത്. അതായത് കടലുകളെല്ലാം വറ്റിപ്പോകുന്നത് വരേക്കും. കടലുകളെല്ലാം യഥാർത്ഥത്തിൽ വറ്റിപ്പോകുന്നില്ല, അതൊരു നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. Till the seas gang dry, my dear, and the rocks melt with the sun, I will love thee still, my dear, while the sands, oh, life shall run. ഇവിടെ പറയുന്നത് സൂര്യന്റെ ചൂടേറ്റ് എപ്പോഴാണോ റോക്സുകൾ, അതായത് പാറകൾ മെൽറ്റ് ആവുന്നത് അതുവരെ ഞാൻ എൻ്റെ ബിലൗഡിനെ പ്രണയിക്കും. ഒരിക്കലും നടക്കാൻ പറ്റാത്ത വേറൊരു കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സൂര്യന്റെ ചൂടേറ്റ് റോക്സ് മെൽറ്റ് ആവുന്നത് അതൊരിക്കലും നടക്കില്ല. ഐ വിൽ ലവ് ദീ സ്റ്റിൽ മൈ ഡിയർ വൈൽ ദ സാൻഡ്സ് ഓ ലൈഫ് ഷാൽ റൺ. പിന്നെ പറയുന്നത് മണ്ണ് അല്ലെ, സാൻഡ്സ് എപ്പോഴാണ് നശിച്ചു പോകുന്നത് അന്ന് വരെ ഞാൻ നിന്നെ പ്രണയിക്കും. ഇതും ഒരിക്കലും സാധ്യമാവാത്ത കാര്യമാണ് പറഞ്ഞിരുന്നത്. ആദ്യം പറഞ്ഞത് എന്താണ്?
കടലിലെ വെള്ളം എപ്പോൾ വറ്റുന്നുവോ അന്ന് ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് നിർത്തും, അതുവരെ ഞാൻ നിന്നെ സ്നേഹിക്കും, അല്ലെ? രണ്ടാമത് പറഞ്ഞത് എന്താണ്? സൂര്യന്റെ ചൂടേറ്റ് റോക്സ് എപ്പോഴാണോ മെൽറ്റായി പോകുന്നത് അതുവരെ ഞാൻ നിന്നെ സ്നേഹിക്കും. മൂന്നാമത് പറഞ്ഞത് എന്താണ്? മണൽത്തരികൾ എന്നില്ലാതാവുന്നുവോ അതുവരെ ഞാൻ നിന്നെ പ്രണയിക്കും എന്നാണ് പറഞ്ഞത്. ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, അല്ലെ? മണ്ണൊരിക്കലും ഇല്ലാതാവുന്നില്ല, സൂര്യന്റെ ചൂടേറ്റിട്ട് ഒരിക്കലും റോക്സ് മെൽറ്റ് ആവുന്നില്ല, കടലുകൾ ഒരിക്കലും വറ്റിപ്പോകുന്നുമില്ല. ഇവിടേക്ക് കാണിക്കുന്നത് ബിലൗഡിനോടുള്ള സ്പീക്കറിന്റെ ഡീപ്പായിട്ടുള്ള പ്രണയമാണ്. ആൻഡ് ഫെയർ ദി വീൽ മൈ ഓൺലി ലവ്, ആൻഡ് ഫെയർ ദി വീൽ എ വൈൽ, ആൻഡ് ഐ വിൽ കം അഗെയിൻ മൈ ലവ്, ടു ഇറ്റ് വേർ 10,000 മൈൽ. ഇവിടെ സ്പീക്കർ തന്റെ ബിലൗഡിനോട് യാത്ര പറയുകയാണ്. ഞാൻ ഇപ്പോൾ നിന്നോട് യാത്ര പറഞ്ഞ് ഇവിടെ നിന്ന് പോയാലും തീർച്ചയായും തിരിച്ച് ഇവിടെ തന്നെ വരും. ഞാൻ 10,000 മൈൽസ് ദൂരെ പോയാലും ഞാൻ ബിലൗഡിന്റെ അടുത്തേക്ക് വരിക തന്നെ ചെയ്യുമെന്നാണ് സ്പീക്കർ ഇവിടെ പറയുന്നത്. അവരുടെ ലവ് അത്രയും ഡീപ്പ് ആണെന്നാണ് ഇവിടെ പിന്നെയും സ്പീക്കർ നമ്മളോട് പറയുന്നത്.